ഏവർക്കും ബ്ലൂ കപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കിയിരിക്കുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഒരു കോഴിക്കൂട് എന്ന സെറ്റപ്പിലാണ്. ഇത് സൈഡിലൊക്കെ നെറ്റ് അടിച്ചു സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നു. ഈ ഡോറിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ഡോറിനെ തിരിച്ച് വെച്ചിട്ട് ഒരു ഡോറുണ്ടാക്കി സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഒരു ഡോറുണ്ടാക്കി സൈഡിൽ ഇതേപോലെ സെൽ സ്ക്രൂ അടിച്ച് വയ്ക്കുക. ഓക്കെ, ഇതാണ് അതിൻ്റെ സെറ്റപ്പ്. നമ്മൾ കുക്കിയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് സിമ്പിളായിട്ട്. ഇതിൽ കോഴി ഇട്ടിട്ടുണ്ടായിരുന്നു, തുറന്നു വിട്ടാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഫ്രിഡ്ജ് ബോക്സ് എടുക്കുക, സൈഡിൽ ഇത് അധികം വിലയൊന്നുമില്ല, 100 രൂപ നെറ്റുള്ളൂ, 100 രൂപ ആയിട്ടുള്ളൂ ഈ നെറ്റിന്. ഒരു ബോക്സ് എടുത്ത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിമ്പിൾ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഒരു കോഴിക്കൂട്.